എൻ്റെ പാലക്കാട് എത്ര സുന്ദരം അല്ലേ. വിജനമായ സ്ഥലം എന്തിനാണെന്ന് പറഞ്ഞു എന്ന് മനസ്സിലാവും. ഇപ്പോൾ ഒരുപാട് സിനിമകൾക്കും ഷോർട്ട് ഫിലിംസിനൊക്കെ ഉള്ള ലൊക്കേഷനായിരുന്നു ഇതെന്ന് പറയാൻ കാരണമുണ്ട് കേട്ടോ. മലമ്പുഴ ഡാം ഫിഷ് തുറക്കേണ്ട സമയമായി. ഒന്നും ഉണ്ടാക്കിയില്ലേ പറയും. എന്നിട്ട് ഇതാണ് സ്ഥിതി. ഹായ്, ഹലോ, നമസ്കാരം ആൻഡ് വെൽക്കം ടു രാജേഷ് ഹെബ്ബാർസ് ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ വീട്ടിലാണ്, പാലക്കാട് വീട്ടിലാണ്. അപ്പോൾ 1-2 ദിവസം കൂടിയേ വീട്ടിലുള്ളൂ ഇനി. അതുകൊണ്ട് സാധാരണ എൻ്റെ ഈയിടെയുള്ള എല്ലാ വീഡിയോസും ഒന്നെങ്കിൽ ലൊക്കേഷനെ കുറിച്ചും അല്ലെങ്കിൽ ഫുഡിനെ കുറിച്ചും അല്ലെങ്കിൽ യാത്രകളെക്കുറിച്ചുമായിരുന്നു. എൻ്റെ തുടക്കത്തിലുള്ള വീഡിയോസ് കണ്ടവർ ഓർക്കുന്നുണ്ടാവും, ധാരാളം ഞാൻ പാലക്കാടിനെ കുറിച്ച് ചെയ്തിരുന്നു. ഇപ്രാവശ്യത്തെ വീഡിയോയും കൂടി പാലക്കാടിനെ കുറിച്ചായാലോ. അപ്പോൾ ഏതായാലും യാത്ര തുടങ്ങാൻ പോവുകയാണ്. തുടക്കത്തിലുള്ള വീഡിയോ ലാസ്റ്റ് പാലക്കാടിനെ കുറിച്ച് ചെയ്ത വീഡിയോ കണ്ടവർ ഓർക്കുന്നുണ്ടാവും. ഒരു പ്ലാനിങ്ങും ഇല്ല, അതൊരു ട്രിപ്പായിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം, വഴിയിൽ കണ്ട ആൾക്കാരോട് സംസാരിച്ചിട്ട് ആണ് ഡിസൈഡ് ചെയ്ത് അടുത്ത് എവിടേക്ക് പോകണമെന്ന്. ഇപ്രാവശ്യം അങ്ങനെയല്ല. എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു, പാലക്കാട് കവനെ കുറിച്ചായിരുന്നു. അതിമനോഹരമായ സ്ഥലമായിരുന്നു. അത് തുടക്കത്തിലായതുകൊണ്ട് ഇപ്പോഴത്തെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടില്ല. ഉറപ്പായിട്ടും നിങ്ങൾ കാണണം. കവയെക്കുറിച്ചുള്ളൊരു വീഡിയോ ഉണ്ട്, പ്ലീസ് കാണും. ഏതായാലും ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് പ്ലാനിങ്ങോടെ പോവാം, ബാക്കി നമുക്ക് അവിടെ പോയി തീരുമാനിക്കാമെന്ന്. ഇന്നത്തെ ട്രിപ്പ് മലമ്പുഴ കവയുടെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ഇങ്ങനെയാണ് മൊത്തം തിരിഞ്ഞു ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയിട്ട് അവിടെയും അതിമനോഹരമാണ്. അത് ഡാമിൻ്റെ സൈഡിൽ കൂടി ലെഫ്റ്റിലേക്കൊരു റോഡ് പോകുന്നുണ്ട് കുറച്ചങ്ങോട്ട്. അത് അവിടെ പോയിട്ട് വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് മലമ്പുഴ ഭാഗത്തേക്ക് തന്നെ ആക്കാം ഇന്നത്തെ യാത്ര. അപ്പോൾ യാത്ര തുടങ്ങാൻ പോവാണ്. നല്ല മഴയുടെ കോള് കാണുന്നുണ്ട്, പക്ഷേ മഴയത്തും പാലക്കാട് അതിസുന്ദരമാണ്. ഇതെൻ്റെ വീടിന് പുറത്തുള്ള സ്ഥലമാണ്. എന്തായാലും യാത്ര തുടങ്ങാം. മഴയെങ്കിൽ മഴ, പാലക്കാട്ടെ ഭംഗി മഴയത്തും കൂടി ഞാൻ കാണിച്ചു തരാം. ഏതായാലും യാത്ര തുടങ്ങി. കുറച്ച് വിജനമായ സ്ഥലത്തായതുകൊണ്ടാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ വേറൊരു റൂട്ടാണ് കുറച്ചും കൂടി എനിക്ക് എളുപ്പവും ടൗണിൽ കൂടിയൊക്കെ പോണതാണ്. പക്ഷേ ഇത് കൂടുതൽ ഭംഗിയുള്ള റൂട്ടാണ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർ കഞ്ചിക്കോട് എന്ന സ്ഥലത്ത് നിന്ന് ഒരു കട്ട് ചെയ്തിട്ട് മലമ്പുഴ റോഡിലേക്ക് കയറുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ അധികം തിരക്കില്ലാത്ത സ്ഥലം പക്ഷെ കൂടുതൽ ഭംഗിയുള്ള സ്ഥലത്ത് കൂടി ഈ യാത്ര നമുക്ക് തുടരാം. വിജനമായ സ്ഥലം എന്തിനാണെന്ന് പറഞ്ഞു എന്ന് മനസ്സിലാവും. ഇപ്പോൾ എപ്പോഴെങ്കിലും ഇതുപോലൊരു വണ്ടി വന്നു, അല്ലെങ്കിൽ അതിമനോഹരമായ 2 സൈഡിലും വൃക്ഷങ്ങളൊക്കെ ആയി ഫോറസ്റ്റ് ഏരിയ എന്ന് തന്നെ പറയാം. ഇതാ കണ്ടില്ലേ, എത്ര ദൂരത്തേക്ക് നോക്കിയാലും ഒരു സൈക്കിള് പോലും കാണില്ല. ഈ റൂട്ടിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. രാവിലെ സമയമായതുകൊണ്ട് വണ്ടി നിർത്തി നമുക്കിങ്ങനെ ഈ ഏരിയ നോക്കുകയൊക്കെ ചെയ്യാം. റോഡൊന്ന് ക്രോസ് ചെയ്ത് കാണിച്ചു തരാം. ചീവീടുകളുടെ ശബ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ കൂടുതലും. ഉള്ളിലോട്ട് പോകും തോറും ഫോറസ്റ്റിലേക്കാണ്. ആ വെട്ടിത്തരം ഞാൻ കാണിക്കുന്നില്ല. ഇവിടെ നിർത്താനുള്ള പെർമിഷൻ ഉണ്ട്, അതുകൊണ്ട് നിർത്തിയിരിക്കുന്നു. ഈ റൂട്ടിലുള്ളൊരു രസം എന്താ അറിയോ, ഇവിടെ പല സ്ഥലം കാടാണ്, പക്ഷെ ഇങ്ങനെ ഓപ്പൺ ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ വ്യൂ ഇങ്ങനെയാണ്. ഈ വ്യൂ ഞാൻ കൃത്യമായിട്ടും കാണിച്ചു തരാം. ചുറ്റും വെസ്റ്റേൺ ഗാട്ട്സാണ്. അതെല്ലാവർക്കും അറിയാമല്ലോ. പാൽഘാട്ട് ഗ്യാപ്പ് എന്ന് പറയുന്നത് ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ ടിപ്പു സുൽത്താൻ അടക്കം കേരളത്തിലേക്ക് കയറി വന്നത് മൈസൂരിൽ നിന്നോ അല്ലെങ്കിൽ കർണാടകയിൽ നിന്ന് വരുമ്പോൾ ഈ ഗ്യാപ്പിലൂടെയൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ചുറ്റുമുള്ള ഈ മലകൾ കാരണം അതിസുന്ദരമാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഫോറസ്റ്റ് ഏരിയയുടെ ഇടയിൽ ഇങ്ങനെ ഗ്യാപ്സ് കിട്ടുമ്പോൾ നേരെ കാണുന്നത് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ മലനിരകളാണ്. അത് നമുക്ക് കാണാം. എൻ്റെ പാലക്കാട് എത്ര സുന്ദരം അല്ലേ. കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളും മനോഹരമാണ്, പക്ഷേ അതാത് സ്ഥലങ്ങൾക്ക് അതാത് സ്ഥലങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റിയും ഒരു ഡിഫറൻസും അതിൻ്റേതായിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയും ചരിത്രവും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിനി യാത്ര തുടരാം. അങ്ങനെ നമ്മൾ മലമ്പുഴ എത്താറായി, ഡാമിൻ്റെ പരിസരത്തിലേക്ക് എത്താറായി. ഇപ്പോൾ മലമ്പുഴ ഡാം എത്തി. ഡാം പിന്നെ എല്ലാവരും വീഡിയോയിലും സിനിമകളിലും എല്ലാത്തിലും കണ്ടതാണ്. അതുകൊണ്ട് ഡാമിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ കാണാപ്പുറങ്ങളിലേക്ക് പോവാം. സാധാരണ ആൾക്കാർ എത്തിപ്പെടാത്തതും അല്ലെങ്കിൽ പാലക്കാട്ടുകാർക്ക് മാത്രം അറിയാവുന്ന സ്ഥലങ്ങളുണ്ടല്ലോ,
ദേ ഞാൻ പറഞ്ഞ പോലെ ഡാമിൻ്റെ പാർക്കിംഗ് ഏരിയ എത്തുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. ആ ട്രാക്ടർ പോകുന്നത് കണ്ടില്ലേ? അവർ പോകുന്ന ആ വഴി കൂടി പോയാൽ ഞാൻ പറയുന്ന ആ മനോഹരമായ സ്ഥലത്തേക്ക് എത്തും. ഇന്ന് വീക്ക് ഡേ ആണ്. സാധാരണ ഉണ്ടാവുന്ന തിരക്ക് പോലും ഇല്ല. ഈ ഏരിയയിൽ അങ്ങനെ തിരക്കുണ്ടാവാറില്ല. പാലക്കാട്ടുകാരാണ് കൂടുതൽ വരാറ്. ഞാൻ പറഞ്ഞതുപോലെ കവട മറുവശം ഡാമിൻ്റെ ഈ സൈഡിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സിനിമകൾക്കും ഷോർട്ട് ഫിലിംസിനൊക്കെ ഉള്ള ലൊക്കേഷനായിരുന്നു ഇതെന്ന് പറയാൻ കാരണമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു, മലമ്പുഴ കാണാപ്പുറങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അത് ഷൂട്ട് ചെയ്തത് ഇവിടെയൊക്കെ തന്നെയാണ്. ഇതേ ബാക്കിൽ കാണുന്ന ആ മലയുടെ മുകളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം മിറാഷ്, കേരളത്തിൽ 3 അവാർഡ്സും പിന്നെ എന്താ പറയുക ഡൽഹി ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിലും പോയി അവിടെ ഷോക്കേസ് സെക്ഷനിൽ കാണിച്ച മിറാഷും ഷൂട്ട് ചെയ്തത് ഇതേ മുമ്പിൽ കാണുന്ന മലയ്ക്കാണ്. അവിടേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. ബിക്കോസ് ആ മലയുടെ മുകളിൽ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളെക്കുറിച്ച് കുറച്ച് കൗതുകകരമായ കാര്യങ്ങൾ പറയാനുണ്ട്. മലയുടെ മുകളിലേക്ക് ഞാൻ പോകുന്നില്ല അന്നത്തെ പോലെ, പക്ഷേ അതിൻ്റെ താഴെ നിർത്തിയിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം. ഏകദേശം 21-22 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇറങ്ങി ഇതാ മുകളിലേക്ക് ഇതാ അവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ആ കുന്നു മുകളിലുള്ള ഏരിയയിലാണ് നമ്മുടെ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്തത്. ഇതിൽ കൗതുകകരമായ കാര്യം എന്ന് പറഞ്ഞത്, അതിൽ അഭിനയിച്ചത് മെയിനായിട്ട് ഞാനും എൻ്റെ വൈഫും എൻ്റെ അച്ഛനും ഒക്കെയാണ്. പിന്നെ അതിൽ ആർട്ട് ഡയറക്ടറായിട്ട് ഇപ്പോൾ വളരെ പ്രഗത്ഭനായ ആർട്ട് ഫിലിം മേക്കറായ രാജഗോപാലൊക്കെയാണ്. അന്ന് ഇത്ര പച്ചപ്പായിരുന്നില്ല. ബിക്കോസ് നമ്മൾ നട്ട് വെയിലത്ത്, അതായത് വെയിലെന്നല്ല സമ്മറിലാണ്, ഏറ്റവും പീക്ക് സമ്മറിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ബ്രൗൺ ഫീലായിരുന്നു. അപ്പോൾ നമ്മുടെ കഥയ്ക്ക് അതായിരുന്നു ആവശ്യമുണ്ടായിരുന്നത്. അപ്പോൾ സിനിമാറ്റോഗ്രാഫർ ശ്യാംദത്ത്, സ്ട്രീറ്റ് ലൈറ്റ്സിൻ്റെ ഡയറക്ടറും ഇപ്പോൾ തെലുഗുവിലെ വലിയ സിനിമകളുടെ എന്താ പറയുക സിനിമാറ്റോഗ്രാഫറായ ശ്യാംദത്താണ് ചൂസ് ചെയ്ത ഈ ലൊക്കേഷൻ. ബാക്കി കാര്യങ്ങൾ പറയാം. പഴയ ഓർമ്മകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏതായാലും കുറച്ചൊന്ന് കയറിക്കളയെ വിചാരിച്ചു. ഒരുപാടല്ല, കുറച്ച് കയറാം. മിറാഷ് എന്ന ഷോർട്ട് ഫിലിം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം 21-22 വർഷങ്ങൾക്ക് മുമ്പാണ് ചെയ്തത്. അത് ചെയ്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഒരു ആക്ടറായിട്ട് നിൽക്കുന്നത്. ഞാനത് ഉദ്ദേശിച്ചത് അതുതന്നെയാണ്. അന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നം എങ്ങനെയെങ്കിലും സിനിമ എന്ന എന്താ പറയുക മാജിക്കൽ ലോകത്തേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഷോർട്ട് ഫിലിമിൽ വർക്ക് ചെയ്ത ഒട്ടുമിക്ക പേരും ഇന്ന് ഫുൾ ടൈം പ്രൊഫഷണൽസാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ അതെ ആ മുകളിലാണ് ഞാനും വൈഫും ഇപ്പോൾ കാണുന്ന പോലെ അല്ല കേട്ടോ, കയറിക്കഴിഞ്ഞാൽ കുറച്ച് നല്ല ഹൈറ്റുണ്ട്. അവിടെ കയറിയിട്ട് ഷൂട്ട് ചെയ്തത്. അവൾക്ക് എന്തായാലും പാഷൻ ആക്ടിങ് ആയിരുന്നില്ല, പക്ഷേ എന്നെ സഹായിക്കാൻ വേണ്ടി അഭിനയിച്ചതാണ്. പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് ആ പഴയ ഓർമ്മയിലേക്ക് പോകുമ്പോൾ ഞാൻ ഒരു ഉറപ്പ് തരികയാണ്. മിറാഷ് എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ഒരുപാട് ഫെസ്റ്റിവൽസിലേക്ക് പോവുകയും നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ അതിന് ബെസ്റ്റ് ഡയറക്ടർ, ബെസ്റ്റ് ഫിലിം ആൻഡ് ബെസ്റ്റ് ആക്ടർ, എനിക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടുകയും, ഞാൻ പറയുന്നത് ഒരുപാട് 10-20 വർഷത്തിന് മുമ്പാണ്. ആൻഡ് ഡൽഹി ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിൽ, ഡിജിറ്റൽ ടോക്കീസ് ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിലൊക്കെ പോവുകയും ചെയ്തു. പക്ഷേ ഇന്ന് വരെ അത് യൂട്യൂബിൽ റിലീസ് ചെയ്തിട്ടില്ല. എൻ്റെ സ്വപ്നമായിരുന്നു എൻ്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതവിടെ റിലീസ് ചെയ്യണമെന്ന്. എനിക്ക് തോന്നുന്നു ആ സ്വപ്നം അടുത്ത് വന്നിരിക്കുകയാണ്. 75,000 സബ്സ്ക്രൈബേഴ്സിന് മേലെ പോയി കഴിഞ്ഞു. കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിട്ട്, ഒരുപാടല്ല കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിറാഷ് എന്ന ഷോർട്ട് ഫിലിം, ഇവിടെ ഷൂട്ട് ചെയ്ത മിറാഷ് എന്ന ഷോർട്ട് ഫിലിം എൻ്റെ ഈ ചാനലിലൂടെ സന്തോഷപൂർവ്വം ഞാൻ ഒരുപാട് വർഷം കാത്തിരിപ്പിന് ശേഷം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ആ ഒരു ഉറപ്പ് ഞാൻ തരുന്നു. ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ മാതിരിയുള്ള സ്ഥലങ്ങളിലേക്ക് കുറച്ചും കൂടി ഞാൻ കയറി കാണിച്ചു തരാം. ഇതൊക്കെ അന്ന് ബ്രൗൺ ആൻഡ് വൈറ്റ് ആയിരുന്നു. അതായത് ഈ മരത്തിൻ്റെയൊക്കെ ബാറൊക്കെ നല്ല സമ്മർ ആയതുകൊണ്ട് നല്ല വൈറ്റിഷ് കളറായിരുന്നു. ലീഫൊക്കെ ഒരു ജാതി ബ്രൗൺ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ, ഒരു സ്പെഷ്യൽ ഫീലായിരുന്നു അന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ. ഇന്ന് വേറെ ലുക്കാണ്, അതിമനോഹരമായി മഞ്ഞയും പച്ചയൊക്കെ കലർന്നിങ്ങനെ കിടക്കുക. ഇതുപോലുള്ള ടൂറിസ്റ്റ് സ്ഥലത്ത് വരുമ്പോൾ ഏറ്റവും വലിയൊരു സങ്കടം ഇതാണ്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. വരുന്ന കുറച്ച് ആൾക്കാർ ഇങ്ങനെ ചെയ്തിട്ട് പോയാൽ എങ്ങനെ ശരിയാവുക? എൻജോയ് ചെയ്തോളൂ, വേണ്ട പറയുന്നില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം, നമ്മളൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഈ സ്ഥലത്തിനെ ഇങ്ങനെ കുപ്പിച്ചില്ലും ഒക്കെ ഇട്ടിട്ട് വൃത്തികേടാക്കുന്നത് ശരിക്കും വളരെ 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 സങ്കടമാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. നമ്മളാണ് ഇതിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്നാക്കേണ്ടത്. അവിടുത്തെ ഭംഗി കണ്ടില്ലേ?
നേരെ താഴെ വന്നാൽ കാണുന്നത് ഇതേ ഇതും. അപ്പോൾ പഴയ ലൊക്കേഷനോട് വിട പറയാം, നമുക്ക് യാത്ര തുടരാം. സ്ഥലത്തിനെക്കുറിച്ച് വ്ളോഗ് ചെയ്യുമ്പോൾ ഏതായാലും ഫുഡ് എനിക്ക് ഭയങ്കര കാര്യമാണെന്ന് നിങ്ങൾ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ സ്ഥലത്ത് വരുമ്പോൾ എല്ലാവരും ഓടിയെത്തുന്നൊരു സ്ഥലമാണ് അടിപൊളി ഡാം മീൻ കിട്ടുന്നൊരു സ്ഥലം. ആ വിശേഷങ്ങളിലേക്ക് പോവുക. പിന്നെ ഇവർക്ക് എന്താ അറിയോ, ധാരാളം ആൾക്കാർ വ്ളോഗ് ചെയ്യുന്നുണ്ട്, ഇവരെല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ വിചാരിച്ചു ഞാനൊരു പാലക്കാടനായിട്ട് ഞാൻ ഈ സ്ഥലത്തെക്കുറിച്ച് വ്ളോഗ് ചെയ്യുമ്പോൾ ഇവരെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ ശരിയല്ലല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഈ കടയിലെ ഹീറോ എന്ന് പറയുന്ന ഇദ്ദേഹമാണ്. ചേട്ടാ പേരെങ്ങനെ? സോജൻ എന്നാണ് പേര്. ഇദ്ദേഹം ജോസഫ്. ഓക്കെ. അപ്പോൾ ഇന്ന് സാധാരണ ഇവിടെ ഒരുപാട് തിരക്കാണെന്ന് എനിക്ക് അറിയാം. ഓൾറെഡി ഇത് അവിടെ ആൾക്കാർ കഴിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും വാങ്ങാൻ വന്നിരിക്കുകയാണ്. പേരെങ്ങനെ? ബാബു, രാജ്. അപ്പോൾ അവർ വന്നിട്ട് ഞാൻ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, അവരുടെ കാര്യങ്ങൾ നടന്നോട്ടെ, സംസാരിക്കാം നമുക്ക് ഏതായാലും. അപ്പോൾ ഡാമിൻ്റെ മീനല്ലേ കൂടുതലും ഇവിടെ? ഇന്ന് എന്തൊക്കെയാണ് ഉള്ളത്? എനിക്ക് എന്താ പറയുക, മുള്ളു കുറവുള്ളതാണ് ഇഷ്ടം. ഏതാണ്? എന്താ പറയുക, എനിക്ക് പേരൊന്നും കാര്യമായിട്ട് അറിയില്ല, എനിക്ക് ടേസ്റ്റ് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ വക നിങ്ങൾ എന്നെ ചൂസ് ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് അടിപൊളിയായിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് തന്നോളൂ എനിക്ക്. ഓക്കെ. അപ്പോൾ സോജൻ ചേട്ടനും ജോസഫ് ഏട്ടനൊക്കെ അത് റെഡിയാക്കാൻ പോവാണ്. നമുക്ക് ഏതായാലും അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ ബാക്കി കാര്യങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്യാം. ഇതേ ഫ്രഷായിട്ട് അവരെന്നെ ചൂസ് ചെയ്ത് നമുക്ക് ചൂസ് ചെയ്യാം സൈസൊക്കെ അല്ലേ? അതാണ്. ഇതായിരിക്കും ഇപ്പോൾ ഇവർ വന്നവർക്കാണോ? ശരി. അവരെന്താ ചൂസ് ചെയ്തിരിക്കുന്നത്? മീനും കപ്പയും. ഇവിടുത്തെ മെയിൻ കപ്പയും മീനും എന്നാണോ പറയണത്? എനിക്ക് ഇപ്പോഴേ നാവിൽ വെള്ളം വരുന്നുണ്ട്. ഏതായാലും അദ്ദേഹം മീൻ റെഡി ആക്കിക്കൊണ്ടിരിക്കണം. പറഞ്ഞ അപ്പം എടുത്ത് ഫ്രഷായിട്ട് അപ്പം ഉണ്ടാക്കുന്നതാണ്. അടിപൊളി ഫ്രഷ്. ഇത് ഡാം മീനല്ലേ ഏട്ടാ? എല്ലാം ഡാമിലെ സിലോപ്പിയ അല്ലേ? ഓക്കെ. ഇപ്പോൾ സോജൻ ഭായ് എനിക്കുള്ള മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വൈഫിന് മീൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല കളറുള്ള സ്പൈസി മസാലയാണ് തോന്നുന്നു അല്ലേ? ഒരു സ്പെഷ്യൽ മസാലയാണെന്നാണ് സോജൻ ഭായ് പറയുന്നത്. അവരുടെ തന്നെ സീക്രട്ട് ചേരുവകളൊക്കെ ചേർത്തിട്ടുള്ളത് അല്ലേ? ആഹാ, ഇതിൽ പൊടികളൊന്നും ഇട്ടിട്ടില്ല എന്ന്. നമ്മുടെ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളി. അടിപൊളി. അപ്പോൾ നേരത്തെ ഫിഷ് വാങ്ങാൻ വന്ന കപ്പിൾ ബാബുവും രാജിയും ഇവിടെ ഉണ്ട്. അവർ പറയുന്ന ഒരു ഫോട്ടോ എടുക്കണമെന്നാണ്. അപ്പോൾ അവർ സെൽഫി എടുക്കുന്നത്, നമുക്കൊരു സെൽഫി വീഡിയോ എടുത്തോളൂ ധാരാളമായിട്ട്. ഇതിലപ്പോൾ നമ്മൾ രണ്ടുപേരേ ഉണ്ടാവുള്ളൂ. ഞാൻ കാര്യമായിട്ട് ബാക്കി എടുത്തു കൊടുക്കാം. ഓക്കെ. സോജൻ ഭായ് പറയണത് എന്നെ ഒന്ന് കുറച്ച് ആൾക്കാരെ പരിചയപ്പെടുത്താമെന്നാണ്. ഏതായാലും മുകളിലേക്ക് കയറി വന്നപ്പോൾ സോജൻ ഭായ് പരിചയപ്പെടുത്തുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരെയാണ്. സാറിൻ്റെ പേരൊന്ന് പറയും. എൻ്റെ പേര് ശശാങ്കൻ. ഞാൻ മലമ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇൻചാർജാണ്. എന്താണ് ഇപ്പോൾ ഇവിടെ പ്രോഗ്രാം നടക്കുന്നത്? നമ്മുടെ ഹെൽത്ത് ഓരോ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകൾ ഉണ്ട്. അപ്പോൾ ആ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളിൽ ഓരോ മാസവും ഒരു ആരോഗ്യമേളകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആരോഗ്യമേളയിൽ ഓരോ വിഷയങ്ങളാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മൾ വെച്ചിരിക്കുന്ന വിഷയം യോഗയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിന് ഞാൻ യോഗ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു അറിവ് അവർക്ക് കൂടി പകർന്നു കൊടുക്കുക, അവർക്ക് ലൈഫിൻ്റെ ഒരു ഭാഗമാക്കുമല്ലോ. അപ്പോൾ അവർക്ക് മാഡം നേഴ്സാണ്, MLSP ആയിട്ട് പുതിയ തസ്തികയാണ്. ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിലേക്കായിട്ട് ഗവൺമെന്റ് ഇപ്പോൾ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഒരു തസ്തികയാണ്. ഓക്കെ, ഒരു നേഴ്സാണ്, അവരും ഇതിൻ്റെ ഒരു ഭാഗമാണ്. മാഡത്തിൻ്റെ പേര്? ചിത്ര. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെയാണ് നടത്തുന്ന ആൾക്കാർ. ഈ നാട്ടുകാരാണ് ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടാൻ പോകുന്ന ഉപഭോക്താക്കൾ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അപ്പോൾ ഇതൊരു തുടക്കമാണെന്നാണ് പറയണത്. എൻ്റെ ഭാഗ്യമാണ്. അപ്പോൾ തുടക്ക സമയത്ത് തന്നെ ഒന്ന് കവർ ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും ഓൾ ദ വെരി ബെസ്റ്റ്, നല്ലത് മാത്രം വരട്ടെ. എല്ലാവർക്കും എല്ലാ ആശംസകളും. അപ്പോൾ ഈ രണ്ടാൾക്കാർക്കും, അതായത് ജനങ്ങളിലേക്ക് ഇറങ്ങി ആരോഗ്യത്തിനെക്കുറിച്ച് സംസാരിക്കാനും അവരെന്താ പറയുക, ബോധവൽക്കരണത്തിനും അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാനും കൂടി നിങ്ങൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും എൻ്റെ വകയും നിങ്ങളുടെ വകയും ഓൾ ദി വെരി ബെസ്റ്റ്. താങ്ക് യു സോ മച്ച്. കാണാം. അപ്പോൾ എനിക്കുള്ളതും മിസ്റ്റർ ബാബുവിനുള്ള ഫിഷും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ അങ്ങോട്ട് പാർസൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറയണത് ആ പാറക്കോട്ട് അവിടെ കാണാൻ ഭയങ്കര രസമാണെന്നല്ലേ? അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് പോയി കണ്ടിട്ട് വരാം. ഓക്കെ. സോജൻ ഭായി പോയി കാഴ്ചകൾ കാണാൻ പറഞ്ഞത് വെറുതെ അല്ല. ഇവർക്ക് ലൊക്കേഷൻ അനുഗ്രഹീതമായ ഒരു ലൊക്കേഷനാണ്. വെറുതെ അല്ല, ഏറ്റവും അധികം ആൾക്കാർ ഈ കടയുടെ മുമ്പിൽ നിൽക്കുന്നത്. അടിപൊളി ഫുഡുമാണ്, അടിപൊളി ആംബിയൻസാണ്. എന്താ ഒരു വ്യൂ. അതുകൊണ്ട് ശനി ഞായറുകളിലൊക്കെ ഇവിടെ ഒടുക്കത്തെ തിരക്കാണെന്നാണ് പറയുന്നത്. ബാക്കി സമയങ്ങളിൽ ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ട് അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ഞാനും മറ്റേ ബാബുവും ഫാമിലി വന്നതുപോലെയും വേറെയും കുറച്ച് ആൾക്കാരും വന്ന് വളരെ സുഖമായിട്ടും എൻജോയബിളായിട്ടും കാണാം, ഒരു തിരക്കുമില്ലാതെ. ഇത്രയൊക്കെ സംസാരിച്ചപ്പോൾ ഇത് പറയാൻ മറന്നു. ഈ ഹോട്ടലിൻ്റെ പേര് ഗ്രേസ് വാലി
വീട്ടിലെ ഊണ്. ഗ്രേസ് വാലി ഓർത്താൽ മതി. അടിപൊളി മീനും കപ്പയും ഒക്കെ ടേസ്റ്റ് ചെയ്യണമെങ്കിൽ നേരെ ഇവിടെ വന്നോളൂ. എനിക്കുള്ള മീനും ബാബുവും വൈഫിനുമുള്ള മീനും ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇത് എൻ്റെ പാർസൽ ചെയ്ത് കൊണ്ടുപോകാം. അങ്ങനെ സോജൻ ബായുടെ കടയ്ക്ക് ബായ് പറയാനുള്ള സമയമായി. അദ്ദേഹത്തിൻ്റെ പശുക്കൾ ഇവിടെ റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മനോഹരമായ സ്ഥലത്ത് നിന്ന് നല്ല അടിപൊളി മീനും വാങ്ങിച്ച് ടാറ്റ ഗുഡ് ബൈ എന്ന് പറയാനുള്ള സമയമായി. അപ്പോൾ ഡാം മീനും റെഡി. ഇനി പെട്ടെന്ന് വീട്ടിൽ പോവാണ് നല്ലത്. ബിക്കോസ് ഇതിൻ്റെ ഫ്രഷായിട്ട് നിൽക്കുമ്പോൾ തന്നെ അനിതയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാം. ബിക്കോസ് അനിതയുടെ ഫേവറേറ്റാണ് സീ ഫുഡ് എന്ന് പറയുന്നത്. ഇത് ഡാം മീനാണ്, ഫ്രഷാണ്, അടിപൊളി മസാലയാണെന്നും പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി അനിതയുടെ അടുത്ത് കൊടുക്കുക. പക്ഷേ ഒരു സർപ്രൈസും കൂടി എനിക്കിന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ കിട്ടിയൊരു സർപ്രൈസാണ്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അങ്ങനെ വീട്ടിലെത്തി. മഴമ്പുഴ ഡാം ഫിഷ് തുറക്കേണ്ട സമയമായി. തുറക്കാം. ഇലയിലൊക്കെ പൊതിഞ്ഞ് സവാളയും നാരങ്ങയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് നാരങ്ങ ഏതായാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പിഴിയണ്ടേ. ഇപ്പോഴും നല്ല ചൂട്. അപ്പോൾ വിത്ത് യുവർ പെർമിഷൻ ആദ്യത്തെ ടേസ്റ്റ് ചെയ്യാണ്. ഭംഗിവാക്കിന് പറയാലോ, അടിപൊളിയുണ്ട്. ഞാൻ മീറ്റാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾ. ഫിഷ് വല്ലപ്പോഴേ കഴിക്കുള്ളൂ. പക്ഷേ ഇതിനങ്ങനെ മണമില്ല. ഞാൻ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരുപാട് ചേരുവകൾ, ഒരുപാട് മസാലകളൊന്നുമില്ല. പക്ഷെ നല്ല ഉഗ്രൻ ടേസ്റ്റ്. അപ്പോൾ ഒരു സവാളയും കൂടി ചേർത്തിട്ട് അടിപൊളി. ഇങ്ങനെ തിന്നാൽ ഞാൻ അത് മൊത്തം തിന്നും. എൻ്റെ വൈഫ് ഷോപ്പിൽ നിന്ന് വന്നിട്ട് ഇത് തീർക്കുമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവരുന്നുണ്ടെന്നുള്ളത്. ബാക്കി അനിതയ്ക്ക് വെക്കാം. അപ്പോൾ അനിത എൻജോയ് ചെയ്യട്ടെ. ഞാൻ മലമ്പുഴയിൽ നിന്ന് വീട്ടിലേക്ക് പുറപ്പെടുമ്പോൾ പറഞ്ഞിരുന്നു എനിക്ക് ഒരു സർപ്രൈസും കൂടി ഉണ്ടെന്ന്. മറ്റന്നാൾ ഞാൻ ഷൂട്ടിന് പോവാം. അപ്പോൾ അത് അനിതയുടെ അമ്മ അറിഞ്ഞു. അപ്പോൾ അനിതയുടെ അടുത്ത് പറഞ്ഞു അത്ര എത്തി ഉടനെ നേരെ വീട്ടിൽ വരാൻ പറ. അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിക്കണമെന്ന്. ഞങ്ങളുടെ സൈഡ് ഗേറ്റ് കൂടി പോയി എന്നുണ്ടെങ്കിൽ അവിടെ ഒരു സൈഡ് ഗേറ്റ് ഉണ്ട്. ആ സൈഡ് ഗേറ്റ് കൂടി പോയി എന്നുണ്ടെങ്കിൽ 50 മീറ്ററേ ഉള്ളൂ അനിതയുടെ അമ്മയുടെ വീട്ടിലേക്ക്. അപ്പോൾ നേരെ ഇപ്പോൾ പോകുന്നത് അനിതയുടെ അമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെ അടിപൊളി ഫുഡ് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അനിതയുടെ അമ്മയുടെ വീട് ഇവിടെയാണ്. ശ്രീഹരി, ഇതാണ് വീട്. ഇതാണ് അനിതയുടെ അമ്മ, നാണിക്കുട്ടി അമ്മ. പേരിൽ തന്നെ അമ്മ എന്നുണ്ട്. അപ്പോൾ ഇതാണ് അനിതയുടെ അമ്മ, നാണിക്കുട്ടി അമ്മ. സൂപ്പർ എനർജിയും സൂപ്പർ കുക്കുവാണേ. അതാണ് ഞാൻ ഫുഡ് എന്ന് പറയുമ്പോൾ ഓടി വന്നത്. അത്ര വലിയ കുക്കൊന്നുമല്ല. അതങ്ങനെ. അപ്പോൾ ഭയങ്കര മോഡസ്റ്റാണ്. അപ്പോൾ നമുക്ക് എന്താ ഉണ്ടാക്കിയിരിക്കണമെന്ന് പോയി നോക്കാം. അപ്പോൾ അതെ, ഇന്നത്തെ മെനു നല്ല അടിപൊളി ചോറ്, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, അതെ കോളിഫ്ലവർ അല്ലേ, കോളിഫ്ലവർ. പിന്നെ എന്തൊക്കെ വന്നാലും ആണ്ടി ഞാൻ വന്നാൽ സാമ്പാർ ഉണ്ടാക്കിയിരിക്കും. ബിക്കോസ് ഞാൻ പക്ക സാമ്പാർ കൂടിയാണെന്ന് അറിയാം. അത് പ്രത്യേകിച്ച് പാലക്കാടൻ സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ആണ്ടി പറയും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് എന്തുകൊണ്ട് ആണ്ടി? ഫിഷാ? ആഹാ. അപ്പോൾ കണ്ടില്ലേ, ഒന്നും ഉണ്ടാക്കിയില്ലേ പറയും. എന്നിട്ട് ഇതാണ് സ്ഥിതി. ഇഞ്ചിപ്പുളി പാലക്കാടൻ സ്റ്റൈൽ. ആൻറ്റിയുടെ വക ഫിഷ് ഫ്രൈ. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അച്ചാറും കൂടി ഉണ്ട്. അപ്പോൾ അതെ റെഡി. അപ്പോൾ ഇനി കഴിക്കാം. അപ്പോൾ അതെ ഇത് കഴിക്കാൻ പോവാണ്. കൂടുതൽ നേരം ഞാൻ അത് വ്ളോഗ് ചെയ്യില്ല. ബിക്കോസ് എനിക്ക് ഈ രുചികൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ജസ്റ്റ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ചെയ്ത് സാമ്പാറും മീനും അടിപൊളി ടേസ്റ്റാണ്. ആൻറ്റിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ. ആൻറ്റി ഇവിടെ തന്നെ ഉണ്ട്. എനിക്ക് എങ്ങനെയാണ് ടേസ്റ്റ് ഇഷ്ടം ആൻറ്റിക്ക് കൃത്യമായിട്ടും അറിയാം.
അത് ശരി, ആൻറ്റി ഹെൽപ്പ് ചെയ്തു. ഉഷ പറഞ്ഞിട്ട് ഇവിടെ ആൻറ്റിയുടെ ഒരു റൈറ്റ് ഹാൻഡ് ആളുണ്ട്, അപ്പോൾ അവരെയും കൂടി പരിചയപ്പെടുത്താം. അവരും കൂടി ചേർന്നിട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ഇനി ഞാൻ വ്ളോഗിങ് കുറച്ച് നേരത്തേക്ക് നിർത്താൻ പോകുന്നത്. ഇതെല്ലാം അടിപൊളിയാണെന്ന് എനിക്കറിയാം. ഞാൻ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഉഷ. ഇന്ന് ഇപ്പോൾ ആൻറ്റിയുടെ കൂടെയുള്ള ആളാണ്, ആൻറ്റിയെ ഹെൽപ്പ് ചെയ്യാനൊക്കെ. ഇവർ രണ്ടുപേരുമാണ് ഈ വീട് ഭരിക്കുന്നത്. ഇന്ന് എനിക്ക് അടിപൊളി ഫുഡ് ഉണ്ടാക്കിയതും ഇവരാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇനി ഇരുന്ന് കഴിക്കാൻ പോവാണ്, വ്ളോഗിങ് നിർത്താൻ പോവാണ്, എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പോൾ മാസ്റ്റർ ഷെഫ് നാണക്കുട്ടി നമ്മുടെ അടിപൊളി ഊണ് കഴിച്ചിട്ട് എനിക്ക് പോകാനുള്ള സമയമായി. എല്ലാ ഷെഡ്യൂളും കഴിഞ്ഞ് വരുമ്പോൾ ഒരു ദിവസം അതാണ് ഹൈലൈറ്റ്. എന്താ പറഞ്ഞാൽ ആൻറ്റിയുടെ നിർബന്ധമാണ് ഞാൻ വന്നിവിടെ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും ആൻറ്റിയുടെ വക ഒരു ഹായ് പറഞ്ഞോളൂ ആൻറ്റി. ആ ഓക്കെ, അപ്പോൾ കാണാം. അപ്പോൾ ടാറ്റ ബാബ എന്ന് പറയാനുള്ള സമയമായി. ഇന്നൊരു യാത്രയായിട്ട് ഇറങ്ങിയതാണ്, പ്രകൃതി രമണീയമായ സ്ഥലത്തേക്കൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് രുചികളിലേക്ക് നീങ്ങി, പല വഴികളിലൂടെ നീങ്ങി. നമ്മൾ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു, ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസത്തെ എൻ്റെ മദറിൻലോ, എൻ്റെ വൈഫിൻ്റെ അമ്മ എനിക്ക് പ്രിപ്പയർ ചെയ്ത ആ ഊണ് തന്നെയാണ്. ബിക്കോസ് അതിൽ എല്ലാവരും പറയുന്ന പോലെ ഏറ്റവും അധികം സ്വാദുണ്ടാകുന്നത് കറക്റ്റായിട്ടുള്ള ചേരുവകളും പിന്നെ അതിൻ്റെ കൂടെ സ്നേഹം എന്നുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ ചേരുവയിൽ കൂടി ആഡ് ചെയ്യുമ്പോഴാണ്. അത് സ്നേഹം നിറഞ്ഞൊരു സദ്യയായിരുന്നു. എപ്പോൾ ഞാൻ വന്നാലും, ഷൂട്ട് കഴിഞ്ഞ് വന്നാലും നിർബന്ധം പറയുന്നത്, എനിക്കറിയാം നിനക്ക് എന്തൊക്കെയാണ് ഇഷ്ടമെന്ന്, നീ എന്തായാലും വന്ന് കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. ഈ ഏജിലായിരിക്കും, 83 വയസ്സായി എൻ്റെ മദറിൻലോന്. ഈ ഏജിലും ഫുൾ ആക്റ്റീവായിട്ട് എനിക്ക് വേണ്ടി സ്നേഹത്തോടെ വിളമ്പി തരുന്ന ആ ഊണ് തന്നെയായിരുന്നു ഇന്നത്തെ ഹൈലൈറ്റ്. സോ ഇതോടെ ടാറ്റ ബാബായ് എന്ന് പറയുന്നു. വീണ്ടും കാണാം. കൂടുതൽ സന്തോഷങ്ങൾ, കൂടുതൽ വിശേഷങ്ങൾ, കൂടുതൽ ഇൻഫർടൈൻമെൻറ്റ്, എൻ്റർടൈൻമെൻറ്റ് ആൻഡ് ഹാപ്പിനെസ്സുമായിട്ട് രാജേഷ് ഹെബ്ബാർസ് ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ വീണ്ടും കാണുന്നത് വരെ ടാറ്റ ബാബായ്, ലവ് യു.